The Gavan Vajanam Aichavare Sukhapadati and Sankirtan Luda Kartav Varagi, Vajanaman, the Moko Saukin, Samadhan, and the Lugan, the Rekshan, the Lugan, the Surishatan, the Lugan, the Devatinde, Vajanaman, Pravajagar Lode, and a Butter Lode, Apostle and Mar Lode, Kartav Vekta Mait, the Moka Padibiki, Oro Vajanangalam, Sradhabur and Kilkumbo, Deva Sanadil. Yelemeode, Anisarneode, Divasanil, Iricum bomb, Kartabinda Valia, Karun name, Bilipedagi. Eda was the Ilanagil. Hyderabadilan, Rogiaya, Rumagane, Ernavala Hospital Admitagia, Chesi, Sagodande, Sister Namade, Susrushila, Sahaikin, Magister Pratula Jeji. Pruda Chasing and Varna Pratikanam, Ende, Sahoda and Valera, serious title of a sailor. Even I wrote Varambra and Varna Pratanaila. I wrote Vishwasun will legilum. It's a issue of Vishwasatilla, where I rather a good night to Gardanun. Over the Deva Vajan and Gate to Deumay Kartavine, I rather the Chavri Madangi Chilumbum, is at a very serious side of a Kudula. Raga was the Vardiju. For an ability, brother, I practice a Rogan Kudu as he. Rogan Gudumbum, Vishwasatan and the Dog Koravan Dog. Even Tishon the order of Rathishal, Rogi, Saukim Braviki. Vishwasatode. Prathishal Rogi, Saukim Ravik. Karan every Vajanam Gertu, Ah Vajanam, I Rogi Damela, Velipatal Prasantiri, Velipatan Aram, which is under Rogam, Murchiki. Prevented every windum, Saktamaita, Prathanileg, our Kodal Tesh of the Ode Prathiju, and a Palamaita, I Rogi, Saukim Ravij. And as you show Hyderabad Lake Madangi Pui, Avadachan the windum, Rogavasa, windum Murj, Kudalai, serious eye. Doctor Marbury, liver cirrhosis, the agresium, a little rogavasilla, the Gurna Vosilla, serious at loss. Window religion. Never Vishwasa Tode, Pratishal, Rogi, Thirsia, Saukim Ravi, Kartavinda Sandeshoda, Parishudruha, Sarita Sandesh, the Rogi, Sukapatish, Sukapatun, the Vectamite, Vishadarma Velipitru, Pruder Window, Prathana Sakti Pit, Unnight Vratti Nodangi. Abira. Kartavinda Sanadi, Labrador Sampati, Vikitoka, Summer Vishes, the Vimai Kartavine, Binduara, the Gandurai. Prudent Yogi, Kadinia Sela, Albudagaramai Dreshwatu, Saukim Ravishu, Yadur Rogavasim, Liver Lilla, Pariburna Saukim, Karamirti Devate, Mahatu Pudatamo, Hallelujah, Hallelujah, Hallelujah. ഏതു തരത്തിലുള്ള രോഗമാണെങ്കിലും, ഇത്ര സീരിയസ് ആയിട്ടുള്ള അവസ്ഥയിലുള്ള രോഗാവസ്ഥയാണെങ്കിലും, കർത്താവ് അതിനെ പൂർണ്ണമായിട്ടും പരാശരീരത്തിലെ പരാജയപ്പെടുത്തിക്കൊണ്ട് അവിടുന്ന് വിജയം ആഘോഷിച്ചു കാൽവരി മലയുടെ നിറകയിൽ സകല രോഗങ്ങളെയും അവിടുന്ന് ഏറ്റെടുത്തുകൊണ്ട് അവിടുന്ന് നമ്മുടെ ജീവിതത്തെ അവിടുന്ന് പുനരുദ്ധരിച്ചു വീണ്ടും ഒരു ജീവിതം കർത്താവ് നൽകുകയും മത്തായിയുടെ സുവിശേഷം 12ാം അധ്യായം 9 മുതലുള്ള തിരുവചനം യേശു അവിടുന്ന് യാത്ര തിരിച്ച് അവരുടെ സിനഗോഗിലെത്തി അവിടെ കൈ ശോഷിച്ച് ഒരുവൻ ഉണ്ടായിരുന്നു Esivil Kutamara Bikanamana Udesa Tode, our Avaroda Chodichu, Sabatil, Rogasand and Alguna, and Vendinuano Avan Paranu, Ningle Arana, Tande Arda Sabatil Kudil Vinal, Pritchigayatata Ardeneka Letreira Vilapatavanana Manishin, Adinal Sabatil, Nanma Chiga, and Vendiniman Anandaram Avan A Manishro de Paranu, Kai Nitaga, Avan Kai Niti Udane, Adasugam Bravis, Mate Kaivoliai. Pharisee Rabban the boy, Avena Nasipik and the Angri and the Alojan and Narati. Isho, the Sanitium, would Victil like a garden of the Valley, Victil added to the Vidimbom, they were Sanitin Garden of the Sambig in the Valley, Albudangalo, Adayalangalo, Adayon Daugi. Vishwasa Tulude, Arilam, Esuven and Samibikino, Avada Devatin the Valley, Sanitium, Karunium, Kravim, Velipidamana, Suvisation Vectamite and the Mapadipiki. Pindum and at the Pagan Namaskar, the Kimbananjim, the Manaslaki, Esu, Abadan the Pinbangi, Anegam bear Avene Anegovichu, Averellaverum, Avanesuga Predati, Arella Avene Anugumikino, Averella Abadana Suga Predati, Avene Arella Anugumikino, Prakar Anegovik in the Deva Vajanam, Kate, Adanesurisugunda, Avenilude, Yatra Jayana. എല്ലാവരെയും അവൻ സുഖപ്പെടുത്തുന്നു എന്ന് തിരുവചനം വ്യക്തമായിട്ട് നമ്മെ പഠിപ്പിക്കുക ആരെല്ലാം അവനെ അനുഗമിക്കുന്നു ഇവിടെ കഴിഞ്ഞ മൂന്ന് ധ്യാനങ്ങൾക്ക് മുമ്പ് നമ്മുടെ
സഞ്ചാവറ ധ്യാന കേന്ദ്രത്തിൽ മാനസിക രോഗിയായ ഒരു മകളെ കൊണ്ട് 22 വയസ്സ് പ്രായമുണ്ട്. അവളെ കുർബാന കാണാനായിട്ട് ബലിയർപ്പിക്കാനായിട്ട് നിൽക്കാൻ സാധിക്കത്തില്ല. ഇവിടെ ഇവിടെ ഒച്ചപ്പാടുണ്ടാക്കും, ബഹളമുണ്ടാക്കും. അവൾ വളരെ അതൊന്നും പകവെക്കാതെ ഈ അമ്മ അപ്പനില്ല, അപ്പം മരിച്ചു പോയതാ. അമ്മ വളരെ വേദനയോടെ വിഷമതയോടെ എല്ലാ അവള് ഞായറാഴ്ചകളിൽ ദേവാലയത്തിൽ കൊണ്ടുവരും. ബലിയർപ്പണ സമയത്തൊക്കെ ഇവള് ബഹളമുണ്ടാക്കും. അതൊന്നും ഒരു നാണക്കേടായിട്ട് ചിന്തിക്കാതെ ഈ അമ്മ വർഷങ്ങളോളം ഈ കുഞ്ഞിനെ ദേവാലയത്തിൽ കൊണ്ടുവന്ന് പ്രാർത്ഥിച്ച് കടന്നുപോയിക്കൊണ്ടിരുന്നു. ഇവിടെ ധ്യാനിക്കാനായിട്ട് ഈ അമ്മ ഈ കുഞ്ഞിനെയായിട്ട് വന്നൊരു അച്ഛൻ്റെ നിർബന്ധത്തിലാണ്. അപ്പം ഇവിടെ അങ്ങനെ വന്ന ഒരു ധ്യാനം കൂടി അവൾക്ക് വളരെ മാറ്റം ഉണ്ടായി. ആത്മാവ് ഒരു സന്ദേശം നൽകി, മൂന്ന് ധ്യാനങ്ങളിൽ ഇവൾ പങ്കെടുക്കുമ്പം ദൈവ സാന്നിധ്യം അതിൻ്റെ പൂർണ്ണതയിൽ അവളുടെ ശരീരത്തിൽ വെളിപ്പെടും. ശരീരത്തിൽ നിന്ന് ഈ ദുരാത്മാവ് അവളുടെ ശരീരത്തിൽ നിന്ന് വിട്ടകന്നു പോകുമെന്ന് സ്വർഗസ്വനായ പിതാവ് തൻ്റെ ആത്മാവിനാൽ വെളിപ്പെടുത്തി. ഇവിടെ അവരനുസരിച്ചു. അങ്ങനെ അവർ മൂന്ന് ധ്യാനങ്ങൾ കഴിഞ്ഞ ധ്യാനമായപ്പോൾ മൂന്ന് ധ്യാനമായി. മൂന്നാമത്തെ ധ്യാനത്തിൽ അവളുടെ ശരീരത്തിൽ നിന്ന് ഈ അരൂപി അവളുടെ ശരീരത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി. പരിപൂർണ സൗഖ്യം ഈ കുഞ്ഞ് അനുഭവിച്ചു. കരമുയർത്തിയ ദൈവത്തിന് മഹത്വം കൊടുക്കാമോ? ഹാലലുയ്യ, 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 ഹാലലുയ്യ. ആരെല്ലാം അവനെ അനുഗമിക്കുന്നോ അവരെല്ലാം അവൻ സുഖപ്പെടുത്തി. ആരെല്ലാം വചനം കേൾക്കുവാൻ സന്നദ്ധനാകുന്നോ, ആരെല്ലാം വചനത്തിൽ വിശ്വസിക്കുന്നു, ആരെല്ലാം വചനത്തിൽ ജീവിക്കുന്നു, അവരെയെല്ലാം സുഖപ്പെടുത്തുവാൻ യേശു സന്നദ്ധനാണെന്ന് തിരുവചനം വ്യക്തമായിട്ട് നമ്മെ പഠിപ്പിക്കുകയും തീക്ഷ്ണതയോടെ ആഗ്രഹത്തോടെ അവൻ്റെ സ്വര ശ്രവിക്കുവാൻ അവൻ്റെ വചനങ്ങളിൽ ജീവിക്കുവാൻ ആരെല്ലാം ആഗ്രഹിക്കുന്നു അവരിലെല്ലാം എന്ത് സംഭവിക്കും? ദൈവത്തിൻ്റെ അത്ഭുതകരമായ ദൈവിക ശക്തി വചനത്താൽ അവരുടെ ശരീരങ്ങളിൽ വെളിപ്പെടുകയും അവിടുന്ന് വചനമയച്ചവരെ സുഖപ്പെടുത്തി വിനാശത്തിൽ നിന്ന് ദൈവം അവരെ വിടുവിച്ചുവെന്ന് സങ്കീർത്തന 107:20 നമ്മെ ഓർമ്മപ്പെടുത്തുകയും അവിടുന്ന് വചനമയച്ച് അവരെ സുഖപ്പെടുത്തി വിനാശത്തിൽ നിന്ന് അവരെ ദൈവം വിടുവിച്ചു. ഓരോ വചനങ്ങളും നമ്മുടെ കാതുകളിലൂടെ നമ്മുടെ ഹൃദയതലങ്ങളിലൂടെ വ്യാപരിക്കുമ്പോൾ പ്രിയപ്പെട്ടവർ അതെല്ലാം സൗഖ്യമായിട്ട് നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കുന്നത് ആ വചനത്തിലൂടെ നമ്മൾ യേശുവിനെ അനുഗമിക്കുമ്പോഴാണ്. കരങ്ങൾ ഉയർത്തി യേശുവിനെ അനുഗമിക്കുന്ന വ്യക്തി ജീവിതങ്ങളായിട്ട് നമ്മളവരുടെ ജീവിതങ്ങൾ മാറ്റപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്വരമുയർത്തി ദൈവത്തെ നമുക്ക് സ്തുതിക്കാം. ഹാലലുയ്യ, ശക്തമായിട്ട് സ്തുതിച്ചേ. ഹാലലുയ്യ, അഭിഷേകം നിറയട്ടെ, അഭിഷേകം നിറയട്ടെ. ഹാലലുയ്യ, ഹാലലുയ്യ, ഹാലലുയ്യ. അനേകർ അവനെ അനുഗമിച്ചു, അവൻ അവരെല്ലാവരും സൗഖ്യം പ്രാപിച്ചു. തന്നെ പരസ്യപ്പെടുത്തരുതെന്ന് അവൻ അവരോട് കൽപ്പിച്ചു. ദേശീയ പ്രവാചകൻ വഴി അരുളി ചെയ്യപ്പെട്ടത് പൂർത്തിയാകുവാൻ വേണ്ടിയാണ്. ഇതാ ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ദാസൻ, എൻ്റെ ആത്മാവ് പ്രസാദിച്ച എൻ്റെ പ്രിയപ്പെട്ടവൻ, ഞാൻ അവൻ്റെ മേൽ എൻ്റെ ആത്മാവിനെ അയക്കും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വെളിപ്പെടുമ്പോഴാണ് അവിടെ എന്തുണ്ടാകുന്നത്? രോഗശാന്തിയും അത്ഭുതങ്ങളും അടയാളങ്ങളും അവിടെ സംഭവിക്കുന്ന ആത്മാവ് വെളിപ്പെടുമ്പോഴാണ്. പിതാവായ ദൈവം തൻ്റെ പുത്രനിലേക്ക് അയച്ചത് പരിശുദ്ധാത്മാവിനെ. ജോർദാനിൽ സ്നാപയോഹനാലിൽ നിന്ന് സ്നാനം സ്വീകരിച്ച് കരയിലേക്ക് കയറി ഉടൻ തന്നെ ആകാശം പിളർന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പുത്രനായ യേശു ക്രിസ്തുവിലേക്ക് വ്യാപരിക്കപ്പെട്ടു വന്ന് നിറയപ്പെട്ടു. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനെ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. പ്രിയ ദൈവജനമേ, ഈശോയുടെ കൈവപ്പിലൂടെ ഈ ആത്മാവ് തന്നെയാണ് അപ്പസ്തോലന്മാരുടെ മേൽ വ്യാപരിക്കപ്പെട്ടത്. 12 സ്ത്രീഹന്മാരുടെ മേൽ ഈ ആത്മാവ് വ്യാപരിച്ചു. ഇവരിലേക്ക് ഈ ആത്മാവ് വന്നിറങ്ങി. ഈ ആത്മാവിൻ്റെ അഭിഷേകം അവരുടെ ശരീരത്തിലും ആത്മാവിലും ജീവനിലും വെളിപ്പെട്ടതെപ്പോഴാണ്? അവർ ആരാധനയിൽ മുഴുകിയപ്പോഴാണ്. എളുപ്പമല്ല, നമുക്ക് പ്രാർത്ഥിക്കാൻ ആർക്ക് സാധിക്കും? വീടുകളിലൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കാനായിട്ട് എല്ലാവർക്കും സാധിക്കും, പക്ഷേ ദൈവത്തെ ആരാധിക്കുക എളുപ്പമല്ല. യെശയ്യ പ്രവാചകന്റെ പുസ്തകത്തിലെ 6 ഒന്ന് മുതലുള്ള വചനത്തിൽ അവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അവിടെ ദൈവാരാധന നടന്നിരുന്നില്ല. ഉസ്യ രാജാവിൻ്റെ കാലഘട്ടത്തിൽ ദൈവാരാധന നടക്കുവാനായിട്ട് ആ ദേശത്ത് അനുവദിച്ചിരുന്നില്ല. പിന്നീട് ദൈവാരാധന നടക്കുന്നപ്പോഴാ ഉസ്യ രാജാവ് മരിച്ച വർഷമാണ് അവിടെ ദൈവാരാധന നടന്നിരുന്നത്. ആ ദൈവാരാധന നടക്കുമ്പോഴാണ് ദൈവ സാന്നിധ്യം അവിടെ യെശയ്യ പ്രവാചകന്റെ ജീവിതത്തിൽ വെളിപ്പെടുന്നപ്പോൾ. ദൈവ ആരാധന എവിടെ നടക്കുന്നുണ്ടോ അവിടെയെല്ലാം ദൈവ സാന്നിധ്യവും ദൈവശക്തിയും വെളിപ്പെടും. കരമുയർത്തി സർവശക്തനായ ദൈവത്തെ സ്തുതിച്ച് ആരാധിക്കാം. ഹാലലുയ്യ, ഹാലലുയ്യ, ശക്തമായിട്ട് സ്തുതിച്ച്. അഭിഷേകം വ്യാപരിക്കപ്പെടട്ടെ, എല്ലാ ബന്ധനങ്ങളും ഒഴിയട്ടെ. ഹാലലുയ്യ,
Hallelujah. Saramirtin and Sudisha Bishakanrete. Hallelujah. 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 Nan Avendamel and the Atma Avene Aikim. Aven Vijadi Rene Ai with your Aikim. Aven Tarkikio, Behalan Gutgil, Teri Vidigal Avenda Sabdam Arikil, Nidi Vijatiletik in the Vere, Aven Chadanya Yanga Udikio, Puganya Dirigid to Gil, Avenda Namatil Vijadir, Pratia Shavik. Pribadi Lava Kuan Alla is one of the Chadanya Yangana, Abdan the Murutsu Matunil Kadaraya Tiri Abdan Kedutunil. Then Abdan on the Katikana one day. Abdan on the regular third one night. David Senatindamel, Tande Atma Vine, Adhigamai, Vashikivanana, Abdan the one other. Abdan Nasipikivan Alla, Namada Jivangale, Namada Jivane. Abadan the Punerudrikivanana, Abadan Namada Jutul, Jivanilulla, Ila Shuti, Niki Kalajunda, Abadan Vishutikivanana, Abadan the Kadanavana, Tirivatanam, Orma Pudatuna, Karangal on the Yerti, Namada Jutulella, Chatanya Avasagalayim, Abadan the Winded Kugi, Namada Jutile, Ananjivoguna, Avasagale, Abadan the Tirigulati, Abadan the Windum, Jolipikina. Kadavin the Akni Ayat and the May River Pedatan, the Tamaran, the Karina Tekurucha, Suvisisha Mektam Ayat and the May Padipi Karangal of New York Tepidicha, Namakaria, Namajut and Zella Mekalagalilla, the world Satan Yavasunda, Zella Mekalilla Katubogan of Sakadavunda, Angalella of Sakalilla Kartavin, the Sanitu, Shakti, Mabishago, Viaberi Kapadavan, Namakasamaita, Karangal Yerthi Sundra Maita, they were sent in the Nanda Sudhich Pratikam, Hallelujah. Sakamata Sudhish Abishak and the Retabishak and the Rete, Krabba Vyabrika, Deva Sanatila, Devate Sudhish, Devate Aradhi Givanulla, Valia, Karuni Abishak, Deva Janathina Vela, Ipol Vyabrika, Hallelujah, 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 Hallelujah. Paisubana and the Vendita, Name Sukapatuana, Ame, Windu Puneruthri given, Irikan Avasil, Name Windu Kuan Isubana, Nasipikivan, and Larugia Sukapatan Isubana. Avene Anagamisha, Ella, Rogi Galeo, Abdan Suga Pedati Abdate Arathik in the Ravel and the Kartavichi in the Varun Dabali and Igraham Koduki. Prabhat and Devasi Rivatimona, Matiaetilla, Irivati and Jan, the Religious Telepragara Bari Abdate, Arathikan, the Umai, Kartavin and Ningal Arathikanam. Ilupola Privatory, Karamadis, Soremir, the Devate Arathikiman, Ilupola Gariol, Larkas Adikin Rigariol. Atmavinda Vishak and the Makalepiki Badade, Ilimi order, the Vishan and the Lurikil and the Makapra, Susushi and the Sadikatil. Prathigan and Larga Sadiki, Elupa Prathiganator, Rumorum Rail Kathagadachir the Prathigan Elupo. Prepare Deva, Arathanil, Pangus Erivan, Palapur and Palaka Sadikatil. Purnama rebellion upon the Makavalapodo, a 2 million Arathania, Varisha the Gurbanil, Almartha the Oda Vishus the Ode, Atharandurana, Bujivan Sameo, Duvamai Gartavina, Sudhis Aradikivan, Palapur the Makasadika the Vegi, Parishu Gurbani, Aradan and the Mishangilla, Karamadisha, Duvamai Gartavina, Saramirti, Kirtana Malabis, Levate, Aradikivan, Palapur the Maka, Sadika the Vir. She the Umbari and the Umai Gartavine, Ni Aradikan. Apol than the Bakshium Banyo, Ashura the Capitum, Ningle Dalen, Ragangal, Narmarjan and Shepardum, Garpishitrema, Vantidi Natalundagilla, Dirkais Nalginangle and a Greek. Dirkais Lebiki, Karina Diana to the certain Saturday as the Rogangla. The certain Yuzu Pulikarte Vitabor in Yuzu. I mean, underwear, Manasiriatul. Put it underwear in Diana the Pangijur. Almartha the other Jetan Pangijur. Wajanang Lelan Kirtapo, Cella Wajanang Laka, Lengiki put to you on the Vecta Maita Pidigiti. Nalirukum Basara Nadati Isue, Nathan and Akshinamai, Saratelik Sigurichu. E. Sigurisha, Deva Sanitate, Ara the Suara than a Samet. Puda Sameta, Saratun Nendo on the Vituvogan of Ranipo de Gatrondaugi. Pinida, A Saratilla, Rogavasa. Kadanova Telinola Mandatilla, Karamir de Vatina, Mahoto Gudakamo, Hallelujah, Hallelujah, Sakta Madisudice, Abishakan Reta Krabba, Viaberica, but at a Bentharang Lariate, Devate Aradhikivanulla, Ella Tadasangalam, Namada Jivatilunda, Avandu Bogate, Hallelujah, Hallelujah, Hallelujah. Put an Olingala Susurshilika, Blitzalgar Viru Veratil Kurbaniki Vua, Belir Pikam, Veravu, Charlie Viru Veratil. Ara the Religi Buan or Neveru,
ഒഴിവൊഴിവുകൾ പറഞ്ഞ് അവരകന്നു പോകും. എളുപ്പമല്ല. ദൈവമായ കർത്താവിനെ ആരാധിച്ചാൽ ഈ അനുഗ്രഹങ്ങളെല്ലാം നമ്മുടെ മേൽ ലഭിക്കപ്പെടുന്നത് കൊണ്ട് നമ്മുടെ ഉള്ളിലുള്ള ചില അശുദ്ധി നമ്മളെ ദൈവാരാധനയിലേക്ക് കൊണ്ടെത്തിക്കുന്നില്ല. അരൂപിക്ക് ഒരിക്കലും നിൽക്കുവാനായിട്ട് സാധിക്കത്തില്ല. ഇവിടെ രോഗശാന്തി സംഭവിക്കുന്നതിൻ്റെ കാരണം എന്താ? ദൈവജനം ദൈവത്തെ സ്തുതിച്ച് ആരാധിക്കുമ്പം അത്യുന്നതനായ ദൈവത്തിൻ്റെ ശക്തി സമൂഹത്തിലേക്ക് വ്യാപരിക്കുന്നു. ഒരു ചേച്ചി സാക്ഷിയെടുത്ത് ബ്രദർ പറഞ്ഞ സമയത്ത് എൻ്റെ തലയ്ക്കുള്ളിൽ നിന്ന് എന്തോക്കെ വിട്ടുപോയി, ഒത്തിരി രോഗാവസ്ഥ എൻ്റെ ശിരസിനുള്ളിൽ നിന്ന് അകന്നുപോയെന്ന് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ അവിടെ സംഭവിക്കുന്ന അത്യുന്നതിൻ്റെ ശക്തി ആ ശരീരത്തിൽ വെളിപ്പെടുമ്പോൾ അവിടെ രോഗത്തിന് ആ ശരീരത്തിൻ്റെ മേൽ ആധിപത്യം ഉറപ്പിച്ച് നിൽക്കാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ടാണ് പറയുന്നത് ദൈവമായ കർത്താവിനെ നീ ആരാധിക്കണം, അപ്പോഴാണ് നിന്റെ പക്ഷിയും പാനിയും ആശീർവദിക്കപ്പെടുന്നത്, അപ്പോഴാണ് നിന്നിൽ നിന്ന് രോഗങ്ങൾ നിർമാർജ്ജനം ചെയ്യപ്പെടുന്നത്, ഗർഭച്ഛിദ്രമോ വന്ധ്യതയോ നാട്ടിലുണ്ടാകത്തില്ല. ശരീരം അകന്നുപോകും. ചില ശുശ്രൂഷകൾ ചെയ്യുമ്പോൾ ചില രോഗാരോഗികൾ ശുശ്രൂഷ ചെയ്യുന്നവരിൽ കയറിപ്പിടിക്കും. ഇവിടെ പരിശുദ്ധ കുർബാനയുടെ നിമിഷങ്ങളിലാണ് ഈ രോഗാരോഗി ശുശ്രൂഷകന്റെ ശരീരത്തിൽ നിന്ന് വ്യക്തമായിട്ട് വിട്ടുപോകുന്നത്. കരമുയർത്തിയ ദൈവത്തെ സ്തുതിച്ച് ആരാധിക്കാമോ? ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങള് വരദാനങ്ങളെല്ലാം ലഭിക്കപ്പെടുന്നത് പരിശുദ്ധ കുർബാനയുടെ നിമിഷങ്ങളിലാണ്, ദൈവ ആരാധനയുടെ നിമിഷങ്ങളിലാണ്. പ്രിയ ദൈവജനമേ, പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളും വരദാനങ്ങളും ദൈവജനത്തില് വെളിപ്പെടുന്നത്. കരമുയർത്തി നന്നായിട്ട് സ്തുതിച്ച് പ്രാർത്ഥിച്ചേ. ഹല്ലേലൂയ, ശക്തമായിട്ട് സ്തുതിച്ച് അഭിഷേകം നിറയട്ടെ, കൃപ വ്യാപരിക്കപ്പെടട്ടെ, എല്ലാ ബന്ധനങ്ങളും അഴിഞ്ഞു പോകട്ടെ. ദൈവാരാധനയ്ക്ക് തടസ്സം നിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളും നമ്മുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായിട്ട് അകന്നു പോകട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. നന്നായിട്ട് ദിശുവെ ആരാധിക്കണം. അപ്പോഴാണ് കേട്ട വചനങ്ങൾ നമ്മുടെ ശരീരത്തിലും ആത്മാവിലും വചനം വെളിപ്പെടുന്നത്. ഇന്നത്തെ വചനഭാഗം, ഈശോ രോഗികളെ സുഖപ്പെടുത്തി. അവനെ അനുഗമിച്ച എല്ലാ രോഗികളെയും ഈശോ സുഖപ്പെടുത്തി. അവനെ അനുഗമിക്കുന്ന അവൻ്റെ അധരങ്ങളിലൂടെ കടന്നു വന്ന വാക്കുകൾ കേട്ട് ആ വാക്കുകളെ അനുസരിച്ചുകൊണ്ട് അവനിൽ വിശ്വസിച്ചുകൊണ്ട് അവൻ്റെ പിന്നാലെ കടന്നുപോയ എല്ലാ മക്കളെയും ഈശോ സുഖപ്പെടുത്തി. സംഭവിക്കുന്ന കാര്യം ധ്യാനം കൂടുമ്പോൾ സംഭവിക്കുന്നത് വചനം സ്വീകരിക്കുമ്പോൾ, ഉള്ളിലേക്ക് വചനം സ്വീകരിക്കുമ്പോൾ അവിടെ രോഗശാന്തി ഉണ്ടാവുക, അല്ലെങ്കിൽ ആ ഉള്ളിലുള്ള ചില തിന്മകൾ ഉള്ളിൽ നിന്ന് അകന്നു പോവുക. ഒരു പയ്യനെന്ന് പറഞ്ഞ പോലെ, ബ്രദറെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഒരു തിന്മയാണ് എന്നെ നയിക്കുന്നത്, എനിക്കറിയാം. വലിയ പ്രായമൊന്നുമില്ല, 10, 18, 19 വയസ്സ് പ്രായമുള്ളൂ. ഒരു അശുദ്ധാരൂപിയാണ് എന്നെ നയിക്കുന്നത്, എനിക്കറിയാം. ഞാൻ എൻ്റെ വീട്ടിൽ നന്നായിട്ട് കലഹം ഉണ്ടാക്കുന്നുണ്ട്, നന്നായിട്ട് മദ്യപിക്കുന്നുണ്ട്, അയൽവാസികളുമായിട്ടൊക്കെ ചിലപ്പോൾ വഴക്ക് കൂടുന്നുണ്ട്. എന്നെ നയിക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവല്ല എന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. ഈ അശുദ്ധാരൂപിയിൽ നിന്ന് മോചനം കിട്ടുവാനും പരിശുദ്ധാത്മാവ് എന്നിൽ നിറയപ്പെടുവാനും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് 19 വയസ്സുള്ളൊരു യുവാവ് ആവശ്യപ്പെടുകയെ. കരമുയർത്തിപ്പിടിച്ച് കർത്താവിൻ്റെ ആത്മാവ് നമ്മളിലേക്ക് വന്ന് നിറയപ്പെടുവാൻ നമുക്ക് ആഗ്രഹിച്ചുകൊണ്ട് ഒരു നിമിഷം ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ശക്തമായിട്ട് സ്തുതിച്ചേ. അഭിഷേകം നിറയുന്നുണ്ട്. വലിയ അനുഗ്രഹം ഈ ശുശ്രൂഷയിലൂടെ ഇന്നേ ദിവസം കർത്താവ് നൽകുന്നതായിട്ട് ആത്മാവ് സന്ദേശം തരുന്നുണ്ട്. നന്നായിട്ട് സ്തുതിച്ച് അഭിഷേകം നിറയട്ടെ, അഭിഷേകം നിറയട്ടെ, കൃപ വ്യാപരിക്കപ്പെടട്ടെ, അഭിഷേക ശക്തി നിറയട്ടെ, സാന്നിധ്യം നിറയട്ടെ, ദൈവിക മഹത്വം ദൈവജനത്തില് വെളിപ്പെടട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇവിടെ പിതാവായ ദൈവം സ്വപുത്രനെ ഭൂമിയിലേക്ക് അയക്കുമ്പോൾ പരിശുദ്ധാത്മാവിനെ അവിടുന്ന് കൊടുക്കുന്നില്ല. പുത്രൻ ഭൂമിയിൽ വന്ന് സ്നാപയോഹന്നാലിൽ നിന്ന് സ്നാനം സ്വീകരിക്കുന്ന സമയത്താണ് ആകാശത്തിൽ നിന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ആകാശം പിളർന്ന് ഭൂമിയിലായിരുന്ന പുത്രനിലേക്ക് ആവശ്യപ്പെട്ടത്. പുത്രനായ യേശു ക്രിസ്തുവിലൂടെ വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവ് നമ്മളിലേക്ക് കടന്നു വരുന്ന മാമ്പോദിസായിലൂടെയാണ്. ഇവിടെ കുംഭസാരം എന്ന കൂതാശയിലൂടെ നമ്മുടെ പാപങ്ങൾ മോചിക്കപ്പെടുകയാണ്. ഈ ആത്മാവിന്റെ ശക്തി വീണ്ടും നമ്മുടെ ശരീരത്തിൽ വെളിപ്പെടുകയാണ്. പാപം ചെയ്യുമ്പം ആത്മാവിന് നമ്മൾ പ്രവർത്തിക്കാൻ പറ്റുന്നില്ല. വീണ്ടും ദൈവാരാധനയിലേക്ക് കടന്നു വരുമ്പോൾ പ്രിയപ്പെട്ട ദൈവശക്തി വെളിപ്പെടുമ്പോഴാണ് നമ്മുടെ ആത്മാവിനോട് ചേർന്ന് ദൈവത്തിൻ്റെ ആത്മാവിന് പ്രവർത്തിക്കാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് പരിശുദ്ധ അമ്മാവൻ, എൻ്റെ ആത്മാവ് ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. ദൈവ മഹത്വം ഉണ്ടാകണമെങ്കിൽ എൻ്റെ ആത്മാവിനോട് ദൈവത്തിൻ്റെ ആത്മാവ് ചേർന്നിരിക്കണം. അപ്പം നമുക്ക് ശരിക്കും അറിയാം നമ്മളിൽ ഏത് അരൂപിയെ പ്രവർത്തിക്കും, നമുക്കറിയാം.
ഭിന്നതയുടെയാണോ കലഹത്തിൻ്റെയാണോ അസൂയയുടെയാണോ സ്വാർത്ഥതയുടെയാണോ ധനാസക്തിയുടെയാണോ ജഡികാസക്തിയുടെയാണോ അരൂപി നമ്മുടെ മേൽ പ്രവർത്തിക്കുന്നത് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. ഈ അരൂപിയാണ് നമ്മൾ പ്രവർത്തിക്കുന്നതെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും വിജയം ഉണ്ടാകുന്നില്ല. ദൈവാത്മാവ് പ്രവർത്തിക്കുമ്പോഴാണ് ജീവിതത്തിൽ വിജയം ഉണ്ടാകുന്നത്. നമ്മളെ ദൈവത്തിലേക്ക് അടുപ്പിക്കുന്നത് ദൈവത്തിൻ്റെ ആത്മാവാണ്. ദൈവവചനങ്ങൾ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് ദൈവത്തിൻ്റെ ആത്മാവായ പരിശുദ്ധാത്മാവാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കേണ്ടത് ഈ പരിശുദ്ധ റുഹായുടെ സാന്നിധ്യവും ശക്തിയും എൻ്റെ ആത്മാവിനോട് ചേർന്ന് പ്രവർത്തിക്കുമ്പോഴാണ് എനിക്ക് കൂടുതൽ ആത്മീയ അഭിഷേകം ഉണർവുണ്ടാകുന്ന. അപ്പോൾ നമുക്ക് പള്ളി വന്നിരിക്കുമ്പോൾ ഉറക്കം വരിക, ക്ഷീണം വരിക, തളർച്ച വരികയാണ്, ശരീരം ബലഹീനമാണ്. മനസ്സ് സന്നദ്ധമാണെങ്കിൽ തീർച്ചയായും ആത്മാവ് നമ്മളിൽ ചലിക്കുമെന്ന് ഈശോ ഗെത്സെമനിയിലെ പ്രാർത്ഥനയിൽ ഓർമ്മപ്പെടുത്തി. ആത്മാവ് സന്നദ്ധമാ, ശരീരം ബലഹീനമാ. ഈ ആത്മാവ് സന്നദ്ധമാണെങ്കിൽ തീർച്ചയായും ദൈവത്തിൻ്റെ ആത്മാവ് ഈ ആത്മാവിനോട് ചേർന്ന് പ്രവർത്തിക്കും. ആ ഒരു ആത്മീയ അഭിഷേകത്തിനായിട്ടാണ് നമ്മൾ ഇന്ന് ദിവ്യകാരുണ്യ ആരാധനയുടെ നിമിഷങ്ങളിൽ പ്രാർത്ഥിക്കുന്നത്. ഈ ആത്മീയ അഭിഷേകം നമ്മൾ വെളിപ്പെടുമ്പോൾ രോഗശാന്തി ഉണ്ടാവുകയാണ്. അതാണ് ചിലരിൽ അത് വെളിപ്പെടും. ശുശ്രൂഷ സമയങ്ങളിൽ ചിലർ വെളിപ്പെടുകയും വെളിപ്പെടുമ്പോഴാണ് ബ്രദർ പറഞ്ഞ ഇന്ന രോഗശാന്തി ഉണ്ടാകുന്ന പറഞ്ഞാൽ ആ വ്യക്തിയിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം വെളിപ്പെടുമ്പോൾ പരിശുദ്ധാത്മാവ് കാണിച്ചു തരിക ഇന്ന രോഗിയെ ഞാൻ ഇന്ന രോഗത്തെ ഞാൻ സുഖപ്പെടുത്താൻ പോവുകയാണ്. ഇവിടെ നമ്മൾ എങ്ങനെ ആരാധിക്കണം? പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ, സർവശക്തിയോടെ ദൈവമായ കർത്താവിനെ നിങ്ങൾ ആരാധിക്കണം. സർവശക്തിയോടെ ആരാധന, എന്തുമാത്രം നമുക്ക് ഹൃദയം തുറന്ന് ആരാധിക്കാൻ സാധിക്കുമോ പുറമേയുള്ള ആരാധനയല്ല, ഹൃദയത്തിൽ നിന്ന് ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. സങ്കീർത്തനം പറഞ്ഞ് ഹൃദയ പരമാർത്ഥതയോടെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് അവിടുന്ന് സമീപസ്ഥനാ. ഹൃദയ പരമാർത്ഥതയോടെ നമ്മൾ വിളിക്കുമ്പോൾ ദൈവം നമുക്ക് സമീപസ്ഥന. കരമുയർത്തി നമുക്ക് നന്നായിട്ടൊന്ന് സ്തുതിക്കുക. നമ്മുടെ ഭവനത്തെ സമർപ്പിച്ചുകൊണ്ട്, നമ്മുടെ ഭവനത്തിലുള്ളവരെ സമർപ്പിച്ചുകൊണ്ട് കർത്താവിൻ്റെ തിരിച്ചുവരിയാൽ ഭവനങ്ങൾ വ്യക്തികൾ മുദ്രിതമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്വരമുയർത്തി നന്നായിട്ട് ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. ഹാലലുയ്യ, ഹാലലുയ്യ. ശക്തമായിട്ട് സ്തുതിച്ച് അഭിഷേകം വ്യാപരിക്കപ്പെടട്ടെ. എല്ലാ ഭവനങ്ങളും കർത്താവിൻ്റെ സാന്നിധ്യം കൊണ്ട് ശക്തി കൊണ്ട് നിറയപ്പെടട്ടെ. ഹാലലുയ്യ. എല്ലാ അശുദ്ധി നീങ്ങിപ്പോട്ടെ, രോഗങ്ങൾ നീങ്ങിപ്പോട്ടെ, എല്ലാ തകർച്ചകളും നീങ്ങിപ്പോട്ടെ, എല്ലാ ദുരിതങ്ങളും നീങ്ങിപ്പോട്ടെ, എല്ലാ പീഡകളും ഭവനത്തിൽ നിന്ന് അകന്നു പോകട്ടെ. നന്നായിട്ട് സ്തുതിച്ച് ഭവനത്തിൽ കടന്നു ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന ശാരീരികമായ അസ്വസ്ഥതകൾ എല്ലാ ജീവിതത്തിൽ നിന്ന് ഭവനത്തിൽ നിന്ന് അകന്നു പോകട്ടെ. ഹാലലുയ്യ, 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 ഹാലലുയ്യ. നമുക്ക് ദിവസത്തിൽ ഒന്ന് എഴുന്നേറ്റ് നിൽക്കാം. നമ്മുടെ ശരീരത്തെ, മനസ്സിനെ, ആത്മാവിനെ, ജീവനെ ഒരിക്കൽ കൂടി നമ്മൾ സമർപ്പിക്കുകയും കർത്താവിൻ്റെ തിരുസന്നിധിയിൽ അവനെ അനുഗമിച്ച എല്ലാവരെയും അവിടെ നിന്ന് സുഖപ്പെടുത്തി. ഞാനും നിങ്ങൾ